അമൃതം ഗോപിനാഥിന്റെ ജീവചരിത്ര പുസ്തകം പ്രകാശനം ചെയ്തു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പുസ്തക പ്രകാശനം നിർവഹിച്ചു. പ്രമുഖ നർത്തകിയും നാടക ബാലചലച്ചിത്ര അഭിനേത്രിയും അനേകം നൃത്തകലാ പ്രവർത്തകരുടെ ഗുരുസ്ഥാനീയയുമായ അമൃതം ഗോപിനാഥിന്റെ ജീവചരിത്ര പുസ്തകം പ്രകാശനം ചെയ്തു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ചടങ്ങിൽ അധ്യക്ഷയായി. സന്ധ്യ രമേശ് സ്വാഗതവും അമൃതം ഗോപിനാഥ് നന്ദിയും പറഞ്ഞു. ബി ജോസുകുട്ടി പുസ്തക പരിചയം നടത്തി. ജയശ്രീ സൗഭകം, ചിക്കുസ് ശിവൻ, ഷംല ഹലീമ, ആര്യാട് ഭാർഗവൻ എന്നിവർ സംസാരിച്ചു. ഹൈസ്കൂൾ കാലഘട്ടത്തിൽ നമ്മൾ അരമണ്ഡലം ഇടയ്ക്കൊന്ന് നേരെയായിട്ട് നിൽക്കാനൊക്കെ നമ്മൾ ശ്രമിക്കുന്നു. പക്ഷേ ടീച്ചറിന്റെ കണ്ണ് മാറത്തില്ല, അരമണ്ഡലത്തിൽ നിന്ന് മാറാൻ സമ്മതിക്കത്തില്ല. മോഹിനിയാട്ടമാണെങ്കിൽ ഇരുന്ന് ചെയ്യണമെന്നുള്ളത് പറഞ്ഞു. അപ്പോൾ പിന്നീട് ജീവിതത്തിൽ നമ്മൾ വലിയൊരു പാഠം കൂടിയാണ് പഠിക്കുന്നത്. ഒന്നും ഒരു കുറുക്കു വഴിയിലൂടെ നമുക്ക് ലഭിക്കില്ല. ചിട്ടയായ പരിശീലനത്തിലൂടെ, കഠിനാധ്വാനത്തിലൂടെ മാത്രമേ നമ്മുടെ സ്വപ്നങ്ങളെ നമുക്ക് ചേസ് ചെയ്യാനായിട്ട് കഴിയുള്ളൂ, നമുക്ക് അതിലൂടെ സഞ്ചരിക്കാനായിട്ട് കഴിയുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതിനു മുൻപ് നൃത്താഭ്യാസം നടത്തിയിരുന്നു. എങ്കിലും ശാസ്ത്രീയ നൃത്തത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ, ഒരു നൃത്തം പഠിക്കുമ്പോൾ അതിൻ്റെ വിവിധങ്ങളായിട്ടുള്ള തലങ്ങളെ സംബന്ധിച്ച് അത് സ്വാഭാവികമായിട്ടൊരു വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ നമ്മൾ ഒരു കൗതുകവും ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ഓർക്കുന്നു, അമൃത ടീച്ചറിൻ്റെ ഒരു നൃത്താഭ്യാസത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. കലാമണ്ഡലം കല്യാണിക്കുട്ടി അമ്മയുടെ ശിഷ്യയാണ് ടീച്ചർ. പിന്നീട് എൻ്റെ ഡിഗ്രി കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു കലാകൗമുദിയിൽ കലാമണ്ഡലം കൃഷ്ണൻ നായർ അവർ, ശരീരനായ കൃഷ്ണൻ നായർ അവർ, അദ്ദേഹത്തിൻ്റെ ആത്മകഥ പ്രസിദ്ധീകരിച്ചു. ഞാൻ ഭയങ്കര ആവേശത്തോടെ വായിക്കാം. അതിൽ എനിക്കുള്ള ലിങ്ക് അമൃത ടീച്ചറായിരുന്നു. കാരണം ടീച്ചറിൻ്റെ ഗുരു കല്യാണിക്കുട്ടി അമ്മ ടീച്ചറിൻ്റെ ഭർത്താവ് എന്നുള്ള നിലയിൽ വളരെ ആവേശത്തോടെ അന്ന് ആ ആത്മകഥ വായിച്ചതൊക്കെ ഞാൻ ഓർക്കുന്നു. അപ്പം അത്രയും അധികം വലിയ ബിംബങ്ങളെ മനസ്സിൽ സൃഷ്ടിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇന്ന് ഞാനിവിടെ നിന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരായിട്ടുള്ള